ബിഗ് ഷോട്ട് എർഗൻസിന്റെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ജനറലായിട്ട് CO2 പവേർഡ് പിസ്റ്റൾസ്. അപ്പോൾ ഒറിജിനൽ ഫയർ ആമിന്റെ റെപ്ലിക്ക മോഡലായ CO2 പവർ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു തരം ഗൺ കാറ്റഗറിയാണ് CO2 പവേർഡ് പിസ്റ്റൾസ്. അപ്പോൾ ഒറിജിനൽ ഫയർ ആമിൽ നമ്മൾ അതിന്റെ പവർ സോഴ്സ് ഗൺ പൗഡർ ആയിരിക്കുമ്പോൾ ഇതിൽ ഈ CO2 പവർ പിസ്റ്റൾസിൽ ഗൺ പവർ സോഴ്സ് ഇതുപോലെ ഒരു 12 ഗ്രാമിന്റെ സിലിണ്ടർ ആയിരിക്കും. കാർബൺ ഡയോക്സൈഡ് യൂസ് ചെയ്യുന്ന 12 ഗ്രാമിന്റെ സിലിണ്ടറാണ് ജനറലി സപ്പോർട്ടഡ്. വൈഡ് വെറൈറ്റീസ് ഉണ്ട്, വേറെയും പല രീതിയിലുള്ള സിസ്റ്റംസും ഉണ്ട് ഇതുപോലുള്ള എയർഗൺസ് വർക്ക് ചെയ്യാൻ. പക്ഷേ CO2 പവർ പിസ്റ്റൾസ് എന്ന് പ്രത്യേകം പറയുന്നത് ഈ ഒരു കാറ്റഗറിയാണ്. 12 ഗ്രാം CO2 യൂസ് ചെയ്യുന്ന ഒരു ഗൺ കാറ്റഗറി. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു 0.177 കാലിബറിന്റെ പെല്ലറ്റ് അല്ലെങ്കിൽ ഇതുപോലെ BB ബോൾ ബെയറിംഗ്സ്, അതാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഗൺസ് ഒരു 20 ജൂൾസിൽ താഴെ മാത്രമേ എനർജി പ്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ. ഒറിജിനൽ ഫയർ ആം ഓൾമോസ്റ്റ് 500 ജൂൾസ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇത് വെറും ഈ ഒരു പ്രത്യേക മോഡലാണെങ്കിൽ ഇതൊരു 3-4 ജൂളിന്റെ പവറെ പ്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത്രയും പവർ കുറഞ്ഞ ഒറിജിനൽ ഫയർ ആമിനോട് ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ള ഒരു റെപ്ലിക്കയാണ് ഇത്. നമുക്ക് ടാർഗറ്റ് പ്രാക്ടീസിന് യൂസ് ചെയ്യാം. ഒറിജിനൽ ഫയർ ആം യൂസ് ചെയ്യുന്ന അതേപോലെ ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഇതിന്റെ വെയിറ്റ് ആണ്. ഈ കയ്യിലെടുക്കുമ്പോൾ ഇത് ടോയ് അല്ല, ഇതൊരു ഒറിജിനൽ ഫയർ ആം പോലെ തന്നെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്ത് ടാർഗറ്റ് പ്രാക്ടീസ് ചെയ്യാം, അതല്ലെങ്കിൽ ഹോബി പർപ്പസിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ എന്ത് സ്കിൽസ് ആണെങ്കിൽ നമുക്കൊരു അത് യൂസ് ചെയ്യാവുന്ന ഒരു പവർ കുറഞ്ഞ 0.177 കാലിബർ ഏറ്റവും ചെറിയ കാലിബർ യൂസ് ചെയ്യുന്ന എയർ ഗൺസ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനത്തെ ഈ കാറ്റഗറി ഓഫ് ഗൺസിന് ലൈസൻസ് വേണ്ട. അതുകൊണ്ട് ഇന്ത്യയിൽ ഇപ്പോൾ സുലഭമായിട്ട് അവൈലബിൾ ആണ്. ഇത് പുതിയൊരു മാർക്കറ്റ് 2016 മുതലാണ് ഈ ഒരു റൂൾ അമെൻമെന്റ് വന്നിരുന്നത്. നേരത്തെ ലൈസൻസ് വേണമായിരുന്നു, ഇപ്പോൾ അതിന് ലൈസൻസ് വേണ്ട. അപ്പോൾ CO2 പവർ പിസ്റ്റൽസിന്റെ കാര്യം ഞാൻ പറഞ്ഞു, പെല്ലറ്റ് ആണ് അല്ലെങ്കിൽ BBs ആണ് യൂസ് ചെയ്യുന്നത് ആമോ ആയിട്ട്. ആൻഡ് ഈ CO2 സിലിണ്ടർ ആണ് അതിന്റെ പവർ സോഴ്സ്. അപ്പോൾ ഈ ഒരു പ്രത്യേക നമ്മൾ പരിചയപ്പെടുന്നത് എയർഗൺസിനെ ആണെങ്കിലും അതിൽ കൂടെ നമുക്ക് ഗ്ലോക്ക് എന്ന് പറയുന്ന ഒരു മോഡലിനെ നമുക്ക് ആ ഒരു പ്രത്യേക കാറ്റഗറി ഓഫ് പിസ്റ്റൽസിനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്ലോക്ക് ഇത് ഓസ്ട്രിയൻ ഒറിജിൻ ഉള്ള ഒരു കമ്പനിയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് വായിക്കാമെങ്കിൽ വലിയൊരു ഗ്ലോക്ക് GLOCK എന്നതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓസ്ട്രിയൻ ഒറിജിൻ ഉള്ള ഗ്ലോക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു റെപ്ലിക്കയാണ്. ഉമാരെക്സ് എന്ന് പറയുന്ന ജർമ്മനി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഇവരുടെ ലൈസൻസ് റെപ്ലിക്കാസ് നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഏതായാലും ഈ ഒരു ബോക്സിന്റെ കൂടെ ഇപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഇങ്ങനെ ഒരു ബോക്സ്, ആ ബോക്സിനകത്ത് ഒരു ഗണ്ണ്, അതിന്റെ ഒരു മാനുവൽ, ഒരു സെറ്റ് ആമോ, പിന്നെ 5 CO2 സിലിണ്ടേഴ്സ്, പിന്നെ ഒരു ഗൺ ഹോൾസ്റ്റർ. ഇത്രയാണ് ഈ പാക്കേജിൽ നമുക്ക് ആക്ച്വലി വാങ്ങിക്കുമ്പോൾ ഇന്ത്യയിൽ വാങ്ങിക്കുമ്പോൾ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഗണ്ണിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് നമുക്ക് നോക്കാം. വളരെ മനോഹരമായ ഒരു ഗണ്ണാണ്. CO2 പവർഡ് ഗൺസിൽ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ അല്ലെങ്കിൽ വളരെ പോപ്പുലർ ആയ ഒരു മോഡലാണ്. അതിൽ എൻഗ്രേവിംഗ്സ് നമുക്ക് കാണാം, ഗ്ലോക്ക് എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന കാണാം. അതുകൂടാതെ നമുക്ക് ഇതിന്റെ സൈഡിലുള്ള എൻഗ്രേവിംഗ്സ്, അതുകൂടാതെ അതിന്റെ ലിവർ, അതിന്റെ ഫംഗ്ഷൻസ് ഒക്കെ നമുക്കൊന്ന് ഒരു ഫസ്റ്റ് ലുക്കിൽ നമുക്ക് വളരെ എലഗന്റ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിന്റെ സൈറ്റ്സ്, ഫ്രണ്ട് സൈറ്റ് എന്ന് പറയുന്നത് ഡോട്ടഡും, പുറകിലത്തെ ഇതിന്റെ സൈറ്റ് എന്നാണ് പറയുന്നത് റിയർ സൈറ്റ് ഇങ്ങനെ ഒരു സ്ക്വയർ മോഡലുമാണ്. ഇതിലൊരു കോൺസെപ്റ്റ് ഉള്ളത്, എല്ലാ ഗൺസ് ഫയർ ചെയ്യുമ്പോഴും ഇതിലൊരു കോൺസെപ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് സൈറ്റും റിയർ സൈറ്റും കൂടെ നമ്മൾ അലൈൻ ചെയ്തിട്ടാണ് നമ്മൾ എപ്പോഴും ടാർഗറ്റിനെ നമ്മൾ ഇപ്പം എയിം ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊരു ഡ്രോപ്പ് ഇൻ ദ ബക്കറ്റ് എന്ന കോൺസെപ്റ്റ് ആണ്. ഇതൊരു ഡ്രോപ്പ് ആയിട്ട് കൺസിഡർ ചെയ്യുക. ആ ഡ്രോപ്പ് ഈ ഒരു ബക്കറ്റിലേക്ക് വീഴ്ത്തുക, എന്നിട്ട് ഈ ഒരു അലൈൻമെന്റിൽ നമ്മൾ ഷൂട്ട് ചെയ്യുക. അതാണ് ജനറലി നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ബേസിക്കലി ഒരു ലുക്ക് ഇങ്ങനെ ഇരിക്കും. ഒറിജിനൽ, അതാ ഞാൻ പറഞ്ഞ പോലെ ഓസ്ട്രിയൻ നിർമ്മിതമായ ഗ്ലോക്ക് 17 ജനറേഷൻ 3, അത് ഇതിൽ സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. ജനറേഷൻ 3, ജനറേഷൻ 4 അങ്ങനെ വേറെ കാറ്റഗറീസ് ഉണ്ട്, അതിന്റെ കോൺഫിഗറേഷൻസും ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ 90% ഇതിന്റെ റെപ്ലിക്കയാണ്. ഇതൊരു സ്റ്റീലാണ്. ഇതിന്റെ ടോപ്പ് ലെയർ ഒരു സ്റ്റീലായിട്ട് തന്നെ സ്റ്റീൽ ആയതുകൊണ്ട് അത് ഒറിജിനൽ ഒരു ഫയർ ആമിന്റെ സെയിം ഫീലിംഗ് തന്നെ നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അത് കൂടാതെ നമുക്ക് ഇതിനകത്ത് പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചില ഫീച്ചേഴ്സ് ഇതിൽ ഒറിജിനൽ ഫയർ ആമിലുള്ള ചില ഫീച്ചേഴ്സ് ഇതിൽ വർക്ക് ചെയ്യില്ല. അതിലൊന്ന് എക്സാമ്പിൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ ഈ ബ്ലോ ബാക്ക്, ഇതിന്റെ ലിവർ ഉള്ള ഈ ഒരു ഗ്ലോക്ക് 17 ആമോ തീർന്നു കഴിയുമ്പോൾ, ഇതിൽ ലോഡ് ചെയ്ത് ബുള്ളറ്റ് തീർന്നു കഴിയുമ്പോൾ എപ്പോഴും ഈ ലിവർ ഇങ്ങനെ പുറകിലേക്ക് ഇരിക്കും. അപ്പോൾ ഈ ലിവർ പുറകിലേക്ക് ഒറിജിനൽ ഫയർ ആമിങ് നമ്മൾ കയ്യിലെടുത്ത് ബുള്ളറ്റ് തീർന്നു കഴിയുമ്പോൾ ഈ ലിവർ ഇങ്ങനെ ഇരിക്കും. അത് നമ്മൾ ഈ ലിവർ, ഇതിന്റെ ഈ ഒരു ലിവർ പ്രസ് ചെയ്തിട്ടാണ് ആ ക്യാച്ച് നമ്മൾ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫംഗ്ഷനാലിറ്റി ഒറിജിനൽ ഗണ്ണിലുണ്ടെങ്കിലും അതിലില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ചില ഹാർഡ് കോഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊന്നും ഫംഗ്ഷണൽ അല്ല. എന്നാൽ ഈ ഗണ്ണിൽ നമുക്ക് ഏറ്റവും പ്രത്യേകം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഗണ്ണും ലോഡഡ് ആയിട്ട് തന്നെ കണക്കാക്കുക. അതുകൊണ്ട് ഏത് ഗണ്ണ് നമ്മൾ എടുത്താലും എപ്പോൾ നമ്മൾ യൂസ് ചെയ്താലും എപ്പോഴും അതിന്റെ സേഫ്റ്റി നമ്മൾ പ്രത്യേകം നോക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ഫയറിംഗ് മോഡിലാണ്, റെഡ് കളറിലെ ഡോട്ട് ഉണ്ട്, ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് സേഫ്റ്റി ആൻഡ് ഫയറിംഗ് മോഡ് നമുക്ക് മാറി അത് അതിന്റെ ആവശ്യാനുസരണം നമ്മൾ ഫയർ ചെയ്യുമ്പോൾ മാത്രം സേഫ്റ്റി ലോക്ക് മാറ്റുക. ഇപ്പോൾ ഫയറിംഗ് ആണ്, ഫയറിംഗ് വിത്ത് റെഡ് ഡോട്ട് അവിടെ കാണാം. നമ്മൾ ഇതിന്റെ സേഫ്റ്റി മാറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു ചെറിയ ലിവർ ഉണ്ട്, ആ ലിവർ നമ്മൾ മാറ്റി അതിലേക്ക് ഇടുമ്പോൾ സേഫ്റ്റി മാറി. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ സേഫ്റ്റിയും ഫയറിംഗ് മോഡ്. ഇപ്പോൾ ഇത് സേഫ്റ്റി മോഡിലാണുള്ളത്. S+ ഒരു വൈറ്റ് ഡോട്ട്, നമ്മൾ അത് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ അത് റെഡ് ഡോട്ട് കണ്ടാൽ എവിടെയെങ്കിലും അത് ഫയറിംഗ് മോഡായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഫയറിംഗിലും. ഇത് ഒരിക്കലും പെട്ടെന്ന് യൂസ് ചെയ്യേണ്ട ഒരു വെപ്പൺ അല്ല. ഇത് പ്രാക്ടീസിന് തന്നെ വളരെ ടൈം എടുത്ത് സ്വസ്ഥമായിട്ടുള്ള സ്ഥലങ്ങളിൽ പബ്ലിക്കായിട്ട് കൊണ്ടു നടക്കാൻ പാടില്ല. അതിന് കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ എപ്പോഴും ബില്ല് ഇതിന്റെ കൂടെ കരണ്ടതുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വാങ്ങിക്കുമ്പോൾ ഇതിന്റെ കൂടി ഗണ്ണ് പ്ലസ് ഇതിന്റെ ബില്ല് ഏറ്റവും ആദ്യം പ്രത്യേകമാണ്. ബില്ല് ചോദിച്ച് വാങ്ങണം. എന്തായാലും ബില്ലുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോയാലും ഈ ഗണ്ണ് ക്യാരി ചെയ്യുമ്പോൾ ബില്ലും കൂടെ ക്യാരി ചെയ്യേണ്ടതാണ്. കാരണം നമ്മളിപ്പോൾ ഒരാൾ ചെക്കിങ്ങിനോ ഒരു പോലീസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസീസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ഈ ഗണ്ണും ഇതിന്റെ ബില്ല് നമ്മൾ കാണിക്കേണ്ടതാണ്. കാരണം ഒരു വെപ്പൺ ക്യാരി ചെയ്യുന്ന പോലെ തന്നെ അത്രയും പ്രത്യേകതയോടുകൂടി നമ്മൾ ഡിസിപ്ലിൻഡ് ആയിട്ട് കൊണ്ട് നടക്കേണ്ട കാര്യമാണ്. അപ്പോൾ പബ്ലിക്കായിട്ട് വീൽഡ് കാണിക്കാൻ പറ്റില്ല, അത് ക്രിമിനൽ ഒഫൻസ് ആണ്. ഇത് വാങ്ങിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് 18 വയസ്സിന് മേലുള്ളവർക്കാണ് ജനറലി വാങ്ങിക്കാൻ പറ്റുന്നത്. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈസൻസ് വേണ്ട.
അതുകൊണ്ട് ലൈസൻസ് വേണ്ടാത്തതുകൊണ്ട് തന്നെ ഇത് വളരെ പോപ്പുലർ ആയിട്ട് ഉള്ള ഒരു ഗൺ കാറ്റഗറിയാണ് എയർ ഗൺസ്. അപ്പോൾ CO2 പവർഡ് എയർ പിസ്റ്റൾസിന്റെ ഒരു ജനറൽ ഇൻട്രൊഡക്ഷൻ, ഈ ഗ്ലോക്കിന്റെ ഒരു ജനറൽ ലുക്ക് നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു CO2 സിലിണ്ടർ എങ്ങനെയാണ് ലോഡ് ചെയ്യുന്നത്, ഇതിൽ ആമോ എങ്ങനെയാണ് ലോഡ് ചെയ്യുന്നത് എന്നുള്ളൊരു കാറ്റഗറിക്കുള്ള കാര്യം. അതിന് മുമ്പ് നമ്മൾ ഈ എപ്പോഴും ഒരു ഗണ്ണ് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു മാനുവൽ അവൈലബിൾ ആയിരിക്കും. നമ്മൾ മാനുവൽ നോക്കാതെ മുന്നോട്ട് പോകരുത്. എപ്പോഴും മാനുവൽ നമ്മൾ വായിച്ച് വ്യക്തമാക്കിയിട്ട് ഒരു ഗണ്ണ് യൂസ് ചെയ്യും. കാരണം ഓരോ ഗണ്ണിന്റെ കോൺഫിഗറേഷൻസ് ഡിഫറെന്റ് ആയിരിക്കും, പ്രവർത്തന രീതി ഡിഫറെന്റ് ആയിരിക്കും. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എത്ര ഗൺസ് ഉപയോഗിച്ച് പ്രാക്ടീസ് ഉള്ള ആളാണെങ്കിലും ഈ മാനുവൽ ഒന്ന് ഗോ ത്രൂ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഇതിനെ കുറച്ച് ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഞാൻ പറഞ്ഞ പോലെ 12 gram CO2 സിലിണ്ടർ യൂസ് ചെയ്താണ് ഇത് വർക്ക് ചെയ്യുന്നത്. 3 joules താഴെ മാത്രം, 3 joules അതിൽ താഴെ മാത്രം പവർ, സ്റ്റീൽ BB അല്ലെങ്കിൽ പെല്ലറ്റ്. ഈ ഒരു ഗണ്ണിന്റെ പ്രത്യേക കാറ്റഗറി, ഈ ഗണ്ണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് പെല്ലറ്റോ BBയോ യൂസ് ചെയ്യാം. ചില ഗൺസിൽ ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന്റെ റോട്ടറി മാഗ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം എന്താണ് സാധനം എന്നുള്ളത്. റൗണ്ടിൽ 8 pellets ആണ്. 8 റൗണ്ട്സ് നമുക്ക് ഫയർ ചെയ്യാവുന്ന, 8 എന്നുള്ളത് അതിൽ പ്രത്യേകം മെൻഷൻഡ് ആണ്. 8 റൗണ്ട്സ് ഫയർ ചെയ്യാവുന്ന റോട്ടറി മാഗസീനും കൂടി ചേർന്നാണ്. ഇത് സെമി ഓട്ടോമാറ്റിക് ആണ്, സെമി ഓട്ടോമാറ്റിക് വെപ്പൺ ആണ്. അത് കണ്ടിന്യൂസ് ഫയർ നമുക്ക് ചെയ്യാം. അതുപോലെ റൈഫിൾഡ് ബാരലാണ്. ബാരൽ ടൈപ്പിൽ റൈഫിൾഡും സ്മൂത്തും വരാറുണ്ട്. അതിൽ റൈഫിൾഡ് ബാരൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഗ്രൂവ്സ് നിങ്ങൾ കാണുന്ന പോലെ തന്നെ ആയിരിക്കും. റൈഫിളിനകത്തേക്ക് നോക്കിയാൽ, ബാരലിനകത്തേക്ക് നോക്കിയാൽ അതൊരു റൈഫിൾഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗ്രൂവ്സ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അത് നമ്മുടെ പ്രൊജക്ടൈലിനെ കുറച്ച് പവറും എനർജിയും കൊടുത്ത് മുന്നോട്ട് വായിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കറങ്ങി പോകുമ്പോൾ അതിന്റെ ആക്യുറസി, പ്രിസിഷൻ ആൻഡ് പവർ കൂടും എന്നാണ് ഒരു കോൺസെപ്റ്റ്. അതുപോലെ ഇത് സിംഗിൾ ആക്ഷൻ ആണ്. ഇതിന്റെ ഹാമർ ഓരോ പ്രാവശ്യം നമ്മൾ ഫയർ ചെയ്യുമ്പോൾ ഇത് ഓരോ പ്രാവശ്യം ഹാമർ പുറകിലേക്ക് പോകും. എന്നിട്ട് നമ്മൾ ഹാമർ ലിവർ നമ്മൾ ട്രിഗർ പുള്ളി ചെയ്ത് ഹാമർ പുറകിലേക്ക് അടിക്കും. അങ്ങനെയാണ് ഇത് പൊട്ടുന്നത്. ഇത് 200 mm ലെങ്ത് ഉള്ള ഒരു ഗണ്ണാണ്. അതിൽ ഒരു 795 grams, ഒരു 800 grams വെയിറ്റ്, 800 gram വെയിറ്റ്, 1 കിലോ ഓൾമോസ്റ്റ് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ജനറൽ ഫീച്ചേഴ്സ് ആണ്. നമുക്ക് പെട്ടെന്ന് ഇതിന്റെ ടെക്നിക്കലായിട്ടുള്ള കുറച്ച് ഡേറ്റകൾ നോക്കാം. വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ അത് CO2 പവർഡ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതിൽ 4-5 mm സ്റ്റീൽ BBs അല്ലെങ്കിൽ pellets യൂസ് ചെയ്യാം. 8 റൗണ്ട്സ് ആണ് ഇതിലുള്ള മാക്സിമം ഒരു കപ്പാസിറ്റി അറ്റ് ടൈം ഫയർ ചെയ്യാവുന്നത്. ഒരു 3 joules താഴെ മാത്രം പവറേ ഉള്ളൂ. ഒരു 110 meter per second, ഒരു 110 meter per second അല്ലെങ്കിൽ 100 meter per second, രണ്ടാം മൂല്യം ഡിഫറെന്റ് ആണ്. 10 meter per second ഇത്രയും സ്പീഡ് വരെ അറ്റൈൻ ചെയ്യാൻ പറ്റും. അത് ഫിക്സ്ഡ് ഫ്രണ്ട് ആൻഡ് റിയർ ആണ്. നമ്മൾ സൈറ്റ് പറഞ്ഞിരുന്നു ഫിക്സ്ഡ് ആണ്, അത് ഫ്രണ്ടും റിയറും. ചില ഗൺസിൽ അത് മൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിൽ ഫിക്സ്ഡ് ആണ്. സിംഗിൾ ആക്ഷൻ ആണ് നമ്മൾ പറഞ്ഞിരുന്നു. മാനുവൽ ആയിട്ടുള്ള ഇതിന്റെ സേഫ്റ്റി ആണ്. അതുകൂടാതെ 300 meter വരെ, 300 meter വരെ ഇതിന്റെ ഡേഞ്ചർ ഏരിയ ആണ്. 300 മീറ്ററിനകത്ത് നമ്മൾ ഇതിൽ നിന്ന് ഫയർ ആർക്കെങ്കിലും ഷോട്ട് കൊണ്ടാൽ അത് ലീതൽ ആയിട്ട് നമുക്ക് മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള ഇഞ്ചുറീസ് വരും. അത് നോക്കി കണ്ടും വേണം. അപ്പോൾ അത് വളരെ കെയർഫുൾ ആയിട്ട് ഫയർ ചെയ്യേണ്ടതാണ്. പിന്നെ അതിന്റെ വെയിറ്റ് 800, ഓൾമോസ്റ്റ് 895 grams, 200 mm അതിന്റെ ലെങ്ത് ആണ്. അതിൽ ബാരൽ ലെങ്ത്, ഈ തോക്കിന്റെ ബാരലിന്റെ ലെങ്ത് തന്നെ 113 mm തന്നെ ഉണ്ട്. ഇതിന്റെ കളർ ബ്ലാക്ക് ആണ്. ഇതൊക്കെയാണ് ടെക്നിക്കൽ ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഇതിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് ഈ പെട്ടിക്കകത്ത് തന്നെ വരുന്ന ഒരു പെട്ടിക്കകത്ത് തന്നെ വരുന്ന ഒരു സാധനമാണ് ഈ അലൻ കീ. ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് പറയാം. അപ്പോൾ നെക്സ്റ്റ് കാര്യം നമ്മൾ പോകുന്നപ്പോൾ നമ്മൾ മാനുവൽ കണ്ടു, ബില്ലുണ്ട് നമ്മുടെ കയ്യിൽ. ഇതിന്റെ ഒരു ക്ലീനിങ് റോഡും അവൈലബിൾ ആണ്. അത് മാനുവലിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. അത് ഫ്യൂച്ചറിൽ നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം പെട്ടി നമ്മൾ മടക്കി വെച്ചിട്ട് നമ്മളിതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിലേക്ക് പോകാം. വളരെ പെട്ടെന്ന് കവർ ചെയ്ത് പോകാം. അപ്പോൾ CO2 പവർഡ് പിസ്റ്റൾസ് ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിന്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സേഫ്റ്റി മോഡിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഫയറിംഗ് മോഡ് ആവരുത്. അപ്പോൾ നമ്മൾ സേഫ്റ്റിയിലേക്ക് ചെയ്തു. ഇനി ഇതിന്റെ ലിവർ നമുക്ക് ട്രിഗർ പൊളിയാൻ പറ്റില്ല. അപ്പോൾ ഇതിന്റെ എല്ലാ ഗൺസിന്റെയും പവർ സോഴ്സ് എന്ന് പറയുന്നത് ജനറലി ഒറിജിനൽ ഫയർആംസിന്റെ പവർ സോഴ്സ് ഞാൻ പറഞ്ഞത് അതിന്റെ ബുള്ളറ്റ് ആണ്. ഇവിടെ ഗൺ പൗഡർ ഇവിടുന്ന് ഈ സൈഡ് ഇത് പുറകിൽ നമ്മൾ ഇത് ബുള്ളറ്റ് ഫയർ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഗൺ പൗഡർ പൊട്ടിയിട്ട് അതിന്റെ ഒരു പവർ കാരണം ലിവർ പുറകിലേക്ക് ആകുകയും ഇവിടെ കൂടെ അതിന്റെ ഷെല്ല് തെറിച്ച് പോവുകയും ഫ്രണ്ടിൽ കൂടെ ബുള്ളറ്റ് പോവുകയും ചെയ്യുക. അങ്ങനെയാണ് ബേസിക് പ്രിൻസിപ്പിൾ. അപ്പം ഇവിടെ ആയിരിക്കും നമ്മൾ ഈ ഒരു ഭാഗത്തായിരിക്കും നമ്മൾ ആമോ ലോഡ് ചെയ്യുന്നത്, ബുള്ളറ്റ് ലോഡ് ചെയ്യുന്നത്. ഇതിലേക്ക് കയറി വരും. കോക്ക് ചെയ്യുമ്പോൾ ഒരു ബുള്ളറ്റ് ചേമ്പറിലേക്ക് കയറും. നമ്മൾ പുറകിൽ നിന്ന് അടി വരുമ്പോൾ ഇങ്ങനെ ഞെക്കി കഴിയുമ്പോൾ അടിക്കും. ആ ബുള്ളറ്റ് പൊട്ടും. ഇത് പുറകിലേക്ക് പോകും, ഷെല്ല് തെറിക്കും. എന്നിട്ട് ബുള്ളറ്റ് വഴി ഫ്രണ്ടിലേക്ക് പോകും. ഈ CO2 പവർഡ് എയർ ഗൺസിൽ ഒരു ചെറിയ ഡിഫറൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് CO2 യൂസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എവിടെയാണ് CO2 ലോഡ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഇങ്ങനെ ഒരു ലിവറുണ്ട്, മാഗസീനിലോ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്പ്രിംഗ് പവർ ആയതുകൊണ്ട് ഇങ്ങനെ തെറിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒന്നെങ്കിൽ ഇങ്ങനെ വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ കൈ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് വേണം. അല്ലെങ്കിൽ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്, താഴെ പോയാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് വളരെ മികച്ചൊരു ഡിസൈൻ നമുക്ക് കാണാം. ഇങ്ങനെ 8 റൗണ്ട് കപ്പാസിറ്റി ഉള്ള റോട്ടറി മാഗസിൻ. ഇതിനെയാണ് റോട്ടറി മാഗസീൻസ് എന്ന് പറയുന്നത്. ഓരോ പ്രാവശ്യം നമ്മൾ ഫയർ ചെയ്യുമ്പോഴും അകത്ത് ഈ പ്രിൻസിപ്പിളാണ്. ഇങ്ങനെ തിരിയുന്നു പൊട്ടുന്നു. അതാണ് ഇതിന്റെ ഒരു പ്രത്യേക ഫംഗ്ഷനാലിറ്റി. 3 മാഗസീൻസ് സേവ് ചെയ്ത് വെക്കാം. ഒരെണ്ണം ഓൾറെഡി ഇട്ട് ലൈവായിട്ട് ഫയർ ചെയ്ത് വെക്കാം എന്നുള്ളൊരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഒരു പെല്ലറ്റ് സ്റ്റോർ ചെയ്ത് വെച്ച് ഓൾറെഡി ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിനകത്ത് ഇങ്ങനെ BBs ഞാൻ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം എങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ 0.177 കാലിബറിന്റെ പെല്ലറ്റ്സ് അല്ലെങ്കിൽ BBs നമുക്ക് യൂസ് ചെയ്യാം. ഈ BBs ആണ് ഫോർ എക്സാമ്പിൾ ഇതിന്റെ 2 മാഗസീൻസും ഡിഫറെന്റ് ആണ്. റോട്ടറി മാഗസീൻ 2 ഡിഫറെന്റ് ടൈപ്പിൽ വരുന്നുണ്ട്. ഇവിടെ ആകുമ്പോൾ ഒരു സ്റ്റീലിന്റെ ഒരു മെറ്റൽ ആയിട്ടുള്ള ഒരു ലുക്കും, ഇവിടെ ഇത് പ്ലാസ്റ്റിക്കിന്റെ ലുക്കുമാണ്. അപ്പോൾ മെറ്റൽ ആയിട്ടുള്ള ലുക്കിൽ നമ്മൾ ഫിൽ ചെയ്യേണ്ടത് പെല്ലറ്റ് ആണ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുത്ത് ഈ പുറകു ഭാഗത്തൂടെ ഇതിന്റെ ഒരു പെല്ലറ്റിന്റെ ഷേപ്പ്, പെല്ലറ്റിൽ പുറകിൽ ഓപ്പൺ ആവുന്ന ഒരു ഭാഗമുണ്ട്. ആ ഓപ്പൺ അപ്പോൾ ക്ലോസ് ആയിട്ടുള്ള ഭാഗം അകത്തേക്ക് പോകത്തക്ക രീതിയിൽ. അപ്പോൾ ഇതിലെ നമ്മൾ നേരെ ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇറങ്ങി പോകത്തക്ക രീതിയിൽ നമ്മൾ ഫിൽ ചെയ്ത് വെക്കുക. ഇത് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യണം. ഇതുപോലെ തന്നെയാണ് BBസിന്റെ ഒരു ജനറൽ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പുറകെ കൂടെ അല്ല, ഇത് ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് എപ്പോഴും ലോഡ് ചെയ്യേണ്ടത്. കാരണം BBs പോകാൻ കുറച്ച് ഫാസ്റ്റ് ആവാൻ നമുക്ക് സാധിക്കും ഫ്രണ്ടിൽ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ യൂസേജിനനുസരിച്ചാണ് നമുക്കത് കുറച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അപ്പോൾ അറ്റ് ടൈം നമുക്ക് ഇതുപോലെ ഒരു 8 റൗണ്ട് കപ്പാസിറ്റി ഉള്ള 4 മാഗസീൻസ് ലോഡ് ചെയ്ത് വെക്കാം. അങ്ങനെ ഒരു 32 റൗണ്ട്സ് വരെ നമുക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇനി നമ്മൾ ഇത് ചെയ്യാൻ പോകുന്ന മറ്റൊരു കാര്യം, നെക്സ്റ്റ് അത്യാവശ്യമായ കാര്യം എന്ന് പറഞ്ഞാൽ CO2 ലോഡ് ചെയ്യലാണ്. അപ്പോൾ ഇതിന്റെ ഇവിടെ ഒരു ചേമ്പർ നമുക്ക് കാണാം. ഈ ഒരു പ്രത്യേക വെർഷൻ ഈ ചേമ്പറിൽ തന്നെയാണ് നമ്മൾ ലോഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ CO2 ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ ഒരു താഴെ ഒരു ലിവർ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഗ്ലോക്ക് എന്ന് തന്നെ മെൻഷൻ ചെയ്തിരിക്കുന്നത് താഴെ ഒരു ലിവർ. അത് നമ്മൾ വലിച്ചു കൊടുത്താൽ അകത്തേക്ക് നമുക്കൊരു ചെറിയൊരു സ്ക്രൂവിന്റെ ഒരു ഹോൾ കാണാം. അതിലേക്കാണ് നമുക്ക് ഈ അലൻ കീ യൂസ് ചെയ്യേണ്ടത്. ഇത് യൂസ് ചെയ്ത് ഇവിടെ ഒരു സ്ക്രൂ പോലെ ഉള്ളതുകൊണ്ട് ഫംഗ്ഷനാലിറ്റി. ആ സ്ക്രൂ ഫംഗ്ഷനാലിറ്റി നമ്മളൊന്ന് യൂസേജ്, അതായത്
തിരിക്കാനോ അപ്പുറത്തേക്ക് തിരിക്കാനോ ടൈറ്റ് ചെയ്യാനോ ലൂസ് ചെയ്യാനോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ CO2 സിലിണ്ടർ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് ഗ്രൂവിൽ വീഴും. ഇതിന് കഴിഞ്ഞിട്ട് നമ്മളിത് വളരെ പതുക്കെ തിരിച്ചു കൊടുക്കുക. ഒരു പോയിന്റ് വരുമ്പോൾ അത് ടൈറ്റ് ആവും. ഒത്തിരി നല്ല ടൈറ്റ് ആയി കഴിയുമ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഈ സിലിണ്ടർ ഇത് ഒന്നുകൂടെ തിരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ സിലിണ്ടർ ഇവിടെ പിയേഴ്സ് ആയിട്ട് ഇവിടെ ഒരു വാൽവ് ഉണ്ട്. ആ വാൽവ് ഇതിലേക്ക് പിയേഴ്സ് ആയി ഇത് ലോഡ് ആവും. വൺസ് യൂസ് ചെയ്ത സിലിണ്ടർ നമ്മൾ 40-50 ഷോട്ട് അടിച്ച് കഴിഞ്ഞതിന് ശേഷം അതിന്റെ പവർ തീരുന്നതായിരിക്കും. റീയൂസബിൾ അല്ല. ഇതെടുത്ത് നമ്മൾ കളയുക എന്നുള്ളതുള്ളൂ. അപ്പോൾ ഒരിക്കൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം 2 ദിവസം വരെ നമുക്ക് ആ സിലിണ്ടർ ഇട്ട് വെക്കാം. അതിൽ കൂടുതൽ യൂസ് ചെയ്യരുത്. ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഗണ്ണിന്റെ ഹെൽത്തിനെ അത് ബാധിക്കും. ഗണ്ണ് പെട്ടെന്ന് കേടാവാൻ സാധ്യത. കാരണം ഇതെല്ലാം കംപ്രഷൻ ആയതുകൊണ്ട് ഹൈ പ്രഷർ ഇതിരിക്കുന്ന വെപ്പന്റെ പാർട്സ് ഒക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് യൂസ് ചെയ്തിട്ട് എടുത്ത് കളയാന്നുള്ളതാണ് സിലിണ്ടർ. ഇത് റീയൂസബിൾ അല്ല. ഇതിലൊന്നൊരു 30-40 ഷോട്ട് ഞാൻ പറഞ്ഞ പോലെ 30-40 ഷോട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൂടാതെ നെക്സ്റ്റ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ CO2 ഫോർ എക്സാമ്പിൾ ലോഡ് ചെയ്ത് വെച്ചു. ഒത്തിരി ഈ പറഞ്ഞാൽ നമ്മൾ സിലിണ്ടർ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളത് ഒത്തിരി ടൈറ്റ് ചെയ്യരുത്. ജസ്റ്റ് CO2 ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇടത്ത് സ്റ്റക്കാവും. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഒരു ഹാഫ് റൗണ്ട് കൂടെ തിരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് സൗണ്ട് വരും. അത് കയറി ലോഡായി കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി പ്രഷർ കൊടുക്കേണ്ട കാര്യമില്ല. ഫോർ എക്സാമ്പിൾ നമുക്ക് ലോഡ് ചെയ്യുന്നതായിരിക്കാം. നമ്മൾ ഏതായാലും തൽക്കാലം ഇൻഡോർ ആയതുകൊണ്ട് നമ്മൾ ഫയർ ചെയ്യുന്നില്ല. ഫയറിങ്ങിൻ്റെ വീഡിയോസ് സെപ്പറേറ്റ് നോക്കിയിടാം. ഏതായാലും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ സിലിണ്ടർ ലോഡ് ചെയ്ത് നോക്കുക. ഇവിടെ നമ്മൾ ഇതിൻ്റെ അമ്മയിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഈ മാഗസിൻ ഇതിലേക്ക് ലോഡ് ചെയ്തിട്ട് നമ്മൾ സിമ്പിളായിട്ടൊന്ന് കോക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് എയിം ചെയ്ത് ഫയർ ചെയ്യാന്നുള്ളത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ അതിനെയാണ് ടാർഗറ്റ് ആക്കുന്നതെങ്കിൽ ഈ നമ്മുടെ ഈ സൈറ്റ്സ് ഞാൻ പറഞ്ഞ പോലെ സൈറ്റ്സ് ഒന്ന് അലൈൻ ചെയ്യുക 10. അങ്ങനെയാണ് നമുക്ക് ചാർജ് ആയി ഓൾറെഡി. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ സേഫ്റ്റി മോഡിൽ ഇരിക്കുന്നത് നമ്മൾ ഫയറിംഗ് മോഡിലേക്ക് ഒന്ന് മാറ്റുന്നതാണ്. ചാർജ് ആയി കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ സേഫ്റ്റി മോഡിൽ നിന്ന് നമ്മൾ അത് ഫയറിംഗ് മോഡിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഈ ഗൺ ഫയർ ചെയ്യാൻ പാകത്തിനായി. ഇനി നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ലിവർ ഇത് ഇങ്ങനെ ഇവിടെ വരുമ്പോൾ ഒരു പ്രഷർ അനുഭവം. അകത്ത് ഞാൻ പറഞ്ഞ പോലെ അവിടെ ഒരു നമുക്ക് ഈ മാഗസിൻ കാണാമെങ്കിൽ അത് കറങ്ങുന്നതായിട്ട് കാണാം. അപ്പോൾ ഇൻഡെക്സിങ് നടക്കും. ഇൻഡെക്സിങ് നടന്നു കഴിഞ്ഞാൽ നമ്മളവിടെ വെച്ചിട്ട് നേരെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പൊട്ടലാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഹാമർ റിലീസ്. അപ്പോൾ നിങ്ങൾ ക്ലിക്ക് കേൾക്കാം. അതോടെ ഇപ്പോൾ നമുക്ക് CO2 ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ സൗണ്ട് അങ്ങനെ നോർമലായിട്ട് ജസ്റ്റ് ഒരു ചെറിയ സൗണ്ടേ ഉള്ളൂ. CO2 ഉണ്ടെങ്കിൽ അത് ഫുൾ പവറിൽ ഫയർ ആവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ബേസിക്കലി ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഫയറിംഗ് വീഡിയോസ് ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ CO2 സിലിണ്ടേഴ്സ് വളരെ ആക്യുറേറ്റ് ആയിട്ട് എയിമിംഗ് പ്രാക്ടീസ് ചെയ്യാനും ഒരു ഹോബി പർപ്പസിന് യൂസ് ചെയ്യാവുന്ന ഗൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാം. എൻ്റെ നമ്പർ ഈ വീഡിയോയിലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ബെസ്റ്റ് പ്രൈസസ് ഞാൻ പറഞ്ഞാൽ CO2 പിസ്റ്റോൾസിൻ്റെ ഒരു കോമൺ റേഞ്ച് ഓഫ് പ്രൈസസ് എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് CO2 പിസ്റ്റോൾസിനെ മാത്രം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു 30,000 മുതൽ ഇന്ത്യയിലെ പ്രൈസാണ് ഞാൻ പറയുന്നത് 30,000 മുതൽ 45,000 വരെ റേഞ്ചുള്ള പല ഗൺസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ ഇതിന് വരുമ്പോൾ ഇത് ഫ്ലക്ച്വേറ്റിംഗ് ആണ്. അതുകൊണ്ട് ഞാൻ പറയാത്തത് ഇത് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിനകത്ത് 30 മുതൽ 45,000 വരുന്ന പല ഗൺസ് ഉണ്ട് പല കമ്പനീസിൻ്റെ. ഇത് മെയ്ഡ് ഇൻ ജർമ്മനിയാണ്. ഇത് ഒറിജിനലി ഓസ്ട്രിയൻ ഗൺ ആണെങ്കിലും ഇതിൻ്റെ റെപ്ലിക്കാസ് ഉണ്ടാക്കുന്നത് ജർമ്മൻ ഒറിജിനുള്ള ഉമാറെക്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പോൾ അവരുടെ തന്നെ പല ഗൺ കമ്പനികളുടെയും ഒറിജിനൽ ഇങ്ങനെ ഇതിൻ്റെ കാറ്റഗറിക്കലായിട്ട് ഇതിൻ്റെ റെപ്ലിക്കാസ് ഉണ്ടാക്കുന്നത് ഈ ഉമാരെക്സ് ആണ്. അപ്പോൾ ഏതായാലും താല്പര്യമുള്ളവർ വളരെ സീരിയസ് ആയിട്ട് താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുമെങ്കിൽ ഞാൻ അത്യാവശ്യമായിട്ട് ഇതിൻ്റെ പ്രൈസസ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് വാങ്ങിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ നമുക്കതും അറേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ അത് കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് എന്നോടൊന്ന് പറയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എപ്പോഴും ഒരു വെപ്പൺ നമ്മൾ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കുക. അതിൻ്റെ കുറച്ച് ജനറൽ റൂൾസ് ഉണ്ട്. നമ്മളെപ്പോഴും ഫയർ ചെയ്യുന്നത് എന്തെങ്കിലും ഡെമോ കാണിക്കുമ്പോൾ ഒരിക്കലും ഈ നമ്മൾ നമ്മൾ ഈ ട്രിഗറിൽ വിരൽ വെക്കരുത്. ഈ വെളിയിൽ തന്നെ നമ്മൾ വെച്ച് സ്ട്രേറ്റ് വിരൽ ഫയർ ചെയ്യേണ്ടപ്പോൾ മാത്രമേ ഇത് നമ്മൾ ട്രിഗറിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. ആക്സിഡന്റൽ ഫയറിംഗ് ഒഴിവാക്കാൻ വേണ്ടി. ഈ ഗണ്ണിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു സ്ക്വയർ ഗണ്ണാണ്. ഇതിന് ഗ്ലോക്കിന്റെ സ്ക്വയർ ഗൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ക്വയർ ഗൺ എന്ന് പറഞ്ഞാൽ ഇതൊരു ലുക്ക് തന്നെ ഒരു സ്ക്വയറിഷ് ലുക്കാണ്. അപ്പോൾ ഇത് വളരെ പോപ്പുലർ ആയ ഓസ്ട്രിയൻ നിർമ്മിതമായ ഗ്ലോക്ക്. ഇത് ഒരുപാട് വേൾഡ് ഓവർ ഒരുപാട് കൺട്രീസിൽ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസീസും പാരാമിലിറ്ററി ട്രൂപ്സും എക്സ് സർവീസ്മെനും ഒരുപാട് പേര് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സിവിലിയൻസും വരെ യൂസ് ചെയ്യുന്ന ഒരു ഗണ്ണാണ്. അതിന്റെ റെപ്ലിക്കാണ്. ഇതിൽ ഗ്രൂവ്സ് ഒക്കെ ഉണ്ട്. ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൽ ഗ്രൂവ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ വിരൽ ഫിറ്റ് ചെയ്യാനുള്ള ഗ്രൂവ്സ്, അവിടെ വിരൽ സ്ലിപ്പ് ആവാതെ പോകുന്ന ഗ്രൂവ്സ്, ഇവിടെ ഗ്രൂവ്സ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ പിടിക്കാം. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ക്യാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രൂവിൽ ആ വിരലിലേക്ക് ഗ്രൂവ് ഇടാം. ഇവിടെ ഒരു ഗ്രൂവ് ഉണ്ട്. അവിടെ നമുക്ക് ഈ വിരൽ കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും ഗ്രൂവ് ചെയ്ത് പ്രോപ്പറായിട്ട് ക്യാച്ച് ചെയ്ത് നമുക്ക് ഫയർ ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഗണ്ണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. വളരെ മികച്ച ഡിസൈൻ, ഒരു ഫ്ലോ ഇല്ലാത്ത ഞാൻ ഒരുപാട് എയർ ഗൺസ് കണ്ടിട്ടുണ്ട്. അതിൽ ഫ്ലോലെസ് ഡിസൈൻ എന്ന് പറയാൻ നമുക്ക് പറ്റുന്നത് ഈ ഒരു വെർഷൻ്റെയാണ്. അപ്പോൾ ഇതിൽ ഒന്നും പറയാനില്ല. ഡിസൈൻ വളരെ നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ എൻഗ്രേവിങ്സും കാര്യങ്ങളും ഒക്കെ ഓരോ ഗണ്ണിനും സീരിയൽ നമ്പർ ഉണ്ട്. വാങ്ങിക്കുന്നവർക്ക് ബില്ലിൽ നമുക്ക് സീരിയൽ നമ്പർ കൂടെ ചേർത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സീരിയൽ നമ്പർ മെൻഷൻ ആയിരിക്കും. നിങ്ങളുടെ പേരിലായിരിക്കും നിങ്ങളുടെ ഗൺ. ഇത് ലൈസൻസ് ഇല്ലാന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഒറിജിനൽ വെപ്പൺ പോലെ തന്നെ നമ്മൾ കാണേണ്ടതാണ്. വളരെ ഡിസിപ്ലിനോട് കൂടി കൊണ്ട് നടന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതായിരുന്നു ഓവറോൾ Glock 17 Generation 3 യുടെ ഇൻട്രൊഡക്ഷനും അത് കൂടാതെ നമ്മളൊരു CO2 പിസ്റ്റൾസിൻ്റെ ജനറൽ ഇൻട്രൊഡക്ഷനും. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏതായാലും വളരെ സൂക്ഷിച്ച് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഏതായാലും കമന്റ് ബോക്സിൽ സ്നേഹം അറിയിക്കുക. എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.